ഹലോ ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു ഐരിഷ് ഡയറീസ്. ഇത് ഞാനൊരു ക്യാമ്പിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീക്കെൻഡ് ദിവസം ഞങ്ങൾ വ്യാഴാഴ്ചയാണ് ക്യാമ്പിങ്ങിന് പോയത്. വ്യാഴാഴ്ച ഒരു 4-4:30 ആകുമ്പോഴത്തേക്ക് ഇറങ്ങി. ക്യാമ്പിങ്ങിന് പോകുന്ന എല്ലാവരും വീക്കെൻഡ് ഡേയ്സ് തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അങ്ങനെ ഞങ്ങളൊരു 4:30 ആകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. റാസൽ കൈമ എത്തിയിട്ടാണ് ഞങ്ങൾ ലൊക്കേഷൻ ഇട്ടത്. പക്ഷേ ഞങ്ങൾ ഇട്ട ലൊക്കേഷൻ തെറ്റിപ്പോയി. അങ്ങനെ ഞങ്ങൾ റാസൽ കൈമ എത്തി. അവിടെ നിന്ന് വീണ്ടും 2 മണിക്കൂർ തിരിച്ച് ഡ്രൈവ് ചെയ്ത് ഷാർജ തന്നെ പോയി. എന്നിട്ട് ഷാർജയിൽ നിന്നാണ് ഞങ്ങൾ വാദി ഷൗക്ക എന്ന് പറയുന്ന സ്ഥലത്താണ് പോയത്. അപ്പോൾ ഫാമിലി ആയിട്ട് പോകുന്നത് കാരണം കുറച്ച് സേഫ് ആയിട്ടുള്ള സ്ഥലം നോക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നി. ഒറ്റപ്പെട്ട സ്ഥലം എടുക്കുന്നതിനേക്കാളും നല്ലത് കുറച്ച് സേഫ് ആയിട്ടുള്ള സ്ഥലം, കുറേ ഫാമിലീസൊക്കെ ഉള്ളൊരു സ്ഥലം ചൂസ് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അങ്ങനെ ഫൈനലി നമ്മളെ സ്ഥലത്തെത്തി. കുറേ വഴിയൊക്കെ തെറ്റിയിട്ട് നമ്മൾ അലഞ്ഞ് തിരിഞ്ഞിട്ടാണ് വന്നത്. ഇവിടെ എത്തി അപ്പം തന്നെ ഞങ്ങൾ ടെൻ്റ് അടിച്ചു. നല്ല തണുപ്പുണ്ടായിരുന്നു. 10 to 15 ആ ഒരു റേഞ്ചിലായിരുന്നു തണുപ്പുണ്ടായത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ടെൻ്റ് അടിച്ചിട്ട് പിന്നെ ഞങ്ങൾ ബാർബിക്യൂ ചെയ്യാനുള്ള സെറ്റപ്പ് ചെയ്തു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് ചൂടൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അത് കാരണം പെട്ടെന്ന് തന്നെ നമ്മൾ തീയൊക്കെ ഇട്ട് ബാർബിക്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തു. നല്ല കാറ്റടിക്കുന്നുണ്ടായിരുന്നു, നല്ല തണുപ്പും നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ചുറ്റിലും മലയാട്ടോ. അങ്ങനെ നമ്മൾ ബാർബിക്യൂ സ്റ്റാർട്ട് ചെയ്തു. മക്കൾ നല്ല സൂപ്പറായിട്ട് ടെൻ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉള്ളിൽ ലൈറ്റ്സൊക്കെ വെച്ചിട്ട് പില്ലോവും ഷീറ്റൊക്കെ പിരിച്ച് നല്ല സൂപ്പറായിട്ട് ടെൻറ്റ് സെറ്റ് ചെയ്തു. ഇവർ പിന്നെ ഓരോ ഐറ്റംസ് തീരുന്നതിനനുസരിച്ച് നെക്സ്റ്റ് ഓരോ ഐറ്റംസ് ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. സോസേജ്, ടിക്ക, കബാബ്, അങ്ങനെ ഓരോരോ ഐറ്റംസ് ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ഞങ്ങൾ ചുമ്മാ ഇരുന്നു. നല്ല കാറ്റൊക്കെ കൊണ്ടിട്ട് ഞങ്ങൾ ചുമ്മാ ഇരുന്നു. എൻ്റെ കസിൻ്റെ ഫാമിലിയും പിന്നെ എൻ്റെ ഹസ്ബൻഡും പിന്നെ വേറെ 2 കസിൻസും, ഞങ്ങൾ ഇത്രയും ആൾക്കാരാണ് പോയത്. നല്ല കിടു ടീമായിരുന്നു. അതിൻ്റെ ഇടയിൽ അടുത്ത 2 ടെൻ്റ് കൂടി സെറ്റ് ചെയ്തു. നല്ല കാറ്റ്, നല്ല തണുത്ത കാറ്റ്. ഇതിൻ്റെ ചുറ്റിലും വലിയ വലിയ മലകളാണ്. പിന്നെ ഞങ്ങളൊരു മരത്തിൻ്റെ ചുവട്ടിലാണ് ഇതൊക്കെ സെറ്റ് ചെയ്തത്. ആ മരത്തിന് കാറ്റടിക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ എന്തുമാത്രം കാറ്റുണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ പൊടിക്കാറ്റൊന്നുമല്ല, നല്ല സുഖമില്ല, നല്ല തണുത്ത കാറ്റായിരുന്നു. കുറേയധികം ഫാമിലീസൊക്കെ വന്ന് തുടങ്ങിയത് 12 മണിക്ക് ശേഷമാണ്. എല്ലാവരും അവരവരെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെയാണ് വന്നത് 12 മണിക്ക് ശേഷം. ഈ സമയത്തൊക്കെ ഇപ്പോൾ 12 മണി ആയിട്ടേ ഉള്ളൂ. ഈ സമയത്തൊക്കെ കുറേ ഫാമിലീസൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത് ഫുഡ് ഉണ്ടാക്കുന്നതാണ്. ഫുൾ ടൈം ഫുഡ് ഉണ്ടാക്കലായിരുന്നു. നമ്മളൊരു 7:30 തൊട്ടിട്ട് 7:30ക്ക് എല്ലാം സെറ്റ് ചെയ്തു. 7:30 തൊട്ടിട്ട് ഒരു 3 മണി വരെ ഫുഡ് ഉണ്ടാക്കലായിരുന്നു. ഓരോ ഐറ്റംസ് തീർന്നതിനനുസരിച്ചിട്ട് ചായ വെച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഓരോ ഐറ്റംസ് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക. ചിക്കൻ, ബീഫ് കബാബ്, കോണ്, പിന്നെ ബീഫ് വരട്ടിയത് ഹമ്മൂസും വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോയിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പിന്നെ ചിക്കൻ ടിക്ക, അങ്ങനെ ഓരോരോ ഐറ്റംസ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുമായിരുന്നു. ഫിഷ് ഉണ്ടായിരുന്നു. അങ്ങനെ 3 മണി വരെ ഫുഡ് ഉണ്ടാക്കൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം ബീഫിൻ്റെ കബാബ് ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ കുറച്ച് സമയം നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല. നല്ല തണുപ്പ്, എല്ലാവർക്കും നല്ല തണുപ്പായിരുന്നു. ജാക്കറ്റൊക്കെ ഇട്ടിട്ടും തണുപ്പ് നിൽക്കുന്നില്ല. അതിൻ്റെ പുറമെ ഒരു ഷോളൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ച് സമയം നമ്മൾ ചൂടിൻ്റെ അടുത്ത് പോയിരുന്നു. ഇപ്പോൾ സമയം 2 മണി ആയിട്ടുണ്ട്. 2 മണി ആയപ്പോഴാണ് കുറേ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയത്. ഈ സമയത്തും കുറേ ഫാമിലീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3-മത്തെയോ 4-മത്തെയോ ഫാമിലിയാണ് അവിടെ എത്തുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കുറേ ഫാമിലീസ് വന്നത്. അതിൻ്റെ ഇടയിൽ 2 വട്ടം പോലീസ് വന്നിട്ടുണ്ടായിരുന്നു. പോലീസ് ഇടയ്ക്ക് വന്നു പോയത് ഫാമിലീസൊക്കെ ഉള്ള സ്ഥലമല്ലേ, എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് വന്നത്. അവർ വന്നതൊന്നും നോക്കിയൊന്നുമില്ല, ജസ്റ്റ് വണ്ടിയിലൊന്ന് വന്നിട്ട് ഇങ്ങനെ പോയി. ഞങ്ങൾ കുറച്ച് സമയം, നല്ല തണുപ്പായത് കാരണം കുറച്ച് സമയം തീൻ്റെ അടുത്ത് വന്നിരുന്നു. എല്ലാവരും അവിടെ ഇരുന്നിട്ട് കുറേ സമയം സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ഫിഷ് കൂടി ഉണ്ടാക്കിയിട്ട് പിന്നെ കിടക്കാമെന്ന് വിചാരിച്ചിട്ട് ഫിഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഇപ്പോൾ സമയം 3 മണി ആയിട്ടുണ്ട്. 3 മണിയായപ്പോൾ ഫിഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഫിഷ് കൂടി ഉണ്ടാക്കി കഴിച്ചിട്ട് എല്ലാവരും കിടന്നു. 3 മണി 3:30 ആയപ്പോഴാണ് എല്ലാവരും കിടന്നത്. കിടന്നിട്ട് 5:30-6 മണി ആകുമ്പോഴത്തേക്ക് എഴുന്നേൽക്കുകയും ചെയ്തു.
രാവിലെ എഴുന്നേറ്റു. രാവിലെ ഇതൊരു 5:30 ആകുമ്പോൾ ഉള്ള കാഴ്ചയാണ്. നല്ല വെളിച്ചമായിരുന്നു. കുറേ ഫാമിലീസ്, ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോഴാണ് കണ്ടത് ഒരുപാട് വണ്ടികളുണ്ടായിരുന്നു. അപ്പോൾ കുറേ ഫാമിലീസ് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അടുത്തടുത്തൊക്കെ കുറേ ഫാമിലീസ് ഉണ്ടായിരുന്നു. ഒരു പേടിയും ഉണ്ടായിട്ടില്ല. നല്ലൊരു സ്ഥലമായിരുന്നു. ബാത്റൂമൊക്കെ അവിടെ പാർക്കിൽ ബാത്റൂമൊക്കെ ഉണ്ടായത് കാരണം അവിടെയൊക്കെ പോയി. ഞാൻ ജസ്റ്റ് സംസാരിച്ചിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്തതാണ്. പക്ഷേ തണുപ്പ് കാരണം വായി തുറക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. രാവിലെ കട്ടൻ കാപ്പി ഉണ്ടാക്കി, എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചു. ഇപ്പോൾ ഇരുന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് എങ്ങോട്ട് പോകുന്നുള്ള ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോഫി കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചുമ്മാ അവിടെ ആ ഒരു ഏരിയയിലൊന്ന് നടക്കാമെന്ന് വിചാരിച്ചു. നല്ല സ്ഥലമായിരുന്നു. അപ്പോൾ വെറുതെ ഞങ്ങൾ മാത്രം ജസ്റ്റ് ഇറങ്ങി നടന്നു. കുറച്ച് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ അടുത്ത്. അപ്പോൾ ഡാമിൽ നിന്ന് വരുന്ന വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ആ പാറയുടെ സൈഡിലേക്ക് കൂടി ചെറിയ അരുവി പോലെയായിട്ട് ചെറുതായിട്ട് വെള്ളമൊക്കെ വരുന്നുണ്ടായിരുന്നു. അത്ര വലിയ നീറ്റ് വെള്ളമായിരുന്നില്ല, കാരണം ഇപ്പോൾ ഒരുപാട് അങ്ങനെ മഴയൊന്നും പെയ്യുന്നില്ല, ഒഴുക്ക് വെള്ളമൊന്നും അല്ലല്ലോ. അപ്പോൾ അത് കാരണം ചെറിയ ചെറിയ അഴുക്കൊക്കെ ഉണ്ടായിരുന്നു വെള്ളത്തിൽ. പക്ഷെ ഒരുപാട് ചെറിയ ചെറിയ മീനുകളുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് കണ്ടതാണ് ഈ ചെറിയ ചെറിയ കുറേ മീനുകളൊക്കെ. അതിനുശേഷം ഇവിടെ വന്നിട്ടാണ് കാണുന്നത്. ഒരുപാട് മീനുകളുണ്ടായിരുന്നു. സൂര്യനൊക്കെ ഉദിച്ച് കുറച്ച് സമയമായി. നല്ലൊരു ഇളം ചൂട്, പിന്നെ നല്ല കാറ്റ്, നല്ല തണുത്ത കാറ്റ്, നല്ലൊരു കാലാവസ്ഥയായിരുന്നു. കണ്ടോ ചെറിയ മീനുകൾ ഓടുന്നത് കണ്ടോ? ഇതാണ് കുഞ്ഞി കുഞ്ഞി മീമി. നല്ല ഭംഗിയില്ലേ? ഒരുപാട് സമയം അതിനെ നോക്കി നിന്നു. എന്നിട്ട് പിന്നെ ഞങ്ങൾ നടന്നു വണ്ടീൻ്റെ അടുത്തേക്ക് പോയി തിരിച്ച്. നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു. ചെറിയ ചെറിയ അരുവികളും പിന്നെ വലിയ വലിയ മലകൾ, പിന്നെ ചെറിയ ഇതുപോലത്തെ കുറ്റിക്കാടുകൾ, പനകൾ, അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയുള്ള സ്ഥലമായിരുന്നു. ചെറിയൊരു പച്ചപ്പും പിന്നെ മലയുടെ ഒരു ഭംഗിയും അങ്ങനെയൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയുള്ള സ്ഥലമായിരുന്നു. ഞങ്ങൾ കുറച്ച് സമയം അവിടെ ചുറ്റി നടന്ന് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ തലേത്തെ ദിവസം ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച ഒരു സ്ഥലം ഉണ്ടായിരുന്നല്ലോ, ഒരു ബീച്ചിലേക്കാണ് പോകാൻ വേണ്ടിയിട്ട് വിചാരിച്ചത്. അപ്പോൾ നേരെ അങ്ങോട്ടൊക്കെ കൂടി പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയാൽ മതി എന്ന് വിചാരിച്ചിട്ടു നേരെ ഉമ്മൽക്കോയിൻ ബീച്ചിലേക്ക് വിട്ടു. ഇവിടെ നിന്നൊരു 1.5 മണിക്കൂറിൻ്റെ ഡ്രൈവാണ് അവിടത്തേക്ക് ഉണ്ടായത്. ഉമ്മൽക്കോയിനിൽ ഒരു കണ്ടൽക്കാടിൻ്റെ ബീച്ചാണ്. അപ്പോൾ രാത്രി നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഒരിക്കലും ശ്രമിക്കരുത്. അവിടത്തേക്ക് കറക്റ്റായിട്ടൊരു റോഡൊന്നുമില്ല. നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ പകൽ തന്നെ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പകൽ ഈ റോഡ് ഞങ്ങൾ പോയിട്ട് ഗൂഗിൾ മാപ്പ് വെച്ചിട്ടാണ് ഞങ്ങൾ പോയത്. പക്ഷേ ഈ റോഡ് നേരെ എൻഡ് ചെയ്തു. ഗൂഗിൾ മാപ്പ് ഇവിടെ അവസാനിച്ചു, റോഡ് എൻഡ് ചെയ്യുകയും ചെയ്തു. കറക്റ്റ് സ്ഥലം ഞങ്ങൾക്ക് മനസ്സിലായില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ഒരുപാട് വണ്ടികൾ ഇങ്ങനെ ഇറങ്ങി പോകുന്നത് കണ്ടു. അപ്പോൾ അവരെ പിന്നാലെ പോയപ്പോഴാണ് ഞങ്ങൾ ബീച്ചിലെത്തിയത്. നിങ്ങൾ പകൽ പോവുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ എത്തിയിട്ട് ഉമ്മൽക്കോയിനിൽ ഉമ്മൽക്കോയിനിൽ എത്തിയതിന് ശേഷം റാസൽ ഖൈമ വന്നാലും മതി. റാസൽ ഖൈമ വന്നതിന് ശേഷം നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് നിങ്ങൾക്ക് സ്ഥലം മനസ്സിലാവും. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഒരുപാട് വണ്ടികളൊക്കെ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി പോകുന്നത് മനസ്സിലാവും. അപ്പോൾ കറക്റ്റ് ബീച്ചിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു വഴി പോവുകയാണെങ്കിൽ തിരിച്ച് വരുമ്പോൾ എളുപ്പമായിരുന്നു. പക്ഷേ ഈ ഒരു വഴി റോഡില്ലാത്തത് കാരണം ഈ വഴി പോകുമ്പോൾ ഒരുപാട് ദൂരം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തിയപ്പോഴാണ് അന്ന് തലേത്തെ ദിവസം വൈകുന്നേരം അവിടെ വന്ന് ടെൻ്റ് അടിച്ച് ഒരുപാട് ഫാമിലീസ് ഉണ്ടായിരുന്നു. അവരൊന്നും പോയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അവിടെയും നല്ല തണുപ്പായിരുന്നു. ഞങ്ങൾ ശരിക്കും ഇവിടെ വരാത്തത് എന്തായാലും നന്നായി. ഇവിടുത്തെ ഒരു തണുപ്പ്, കടൽക്കാറ്റും ആ ഒരു തണുപ്പൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ജലദോഷവും പനിയൊക്കെ വരും. അപ്പം ഞങ്ങൾ ആ മലയുടെ ആ സ്ഥലത്ത് പോയത് കാരണം വലിയ ജലദോഷവും പനിയൊന്നും ആർക്കും വന്നൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വെള്ളത്തിലൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ച് ഒരു ദിവസം കംപ്ലീറ്റ്
നമ്മൾ 4 മണിക്കായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിറ്റേന്ന് 4 മണിയാകുമ്പോഴത്തേക്ക് തിരിച്ചെത്തി. UAE-ക്കാർക്ക് വീക്കെൻഡിൽ പോകാൻ പറ്റുന്ന കിടിലൻ 2 സ്ഥലങ്ങളാണ്. ഇവിടെ പോവുകയാണെങ്കിൽ നിങ്ങൾ പകൽ തന്നെ പോകണം, രാത്രി പോകാൻ വേണ്ടിയിട്ട് പാടില്ല. വാദി അൽ ഷൗക്ക രണ്ടാമത്തത്. രണ്ടും ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ഥലം കറക്റ്റായിട്ട് കിട്ടും. അപ്പം രണ്ടും കിടിലൻ സ്ഥലമാണ്, നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് പോകണം. ക്യാമ്പിങ്ങിന് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ, താങ്ക് യു, ടേക്ക് കെയർ.